ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഗുലാബ് ജാം. അതിന് 10 പീസ് ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം സൈഡ് വശമെല്ലാം കട്ട് ചെയ്ത് അതിന് വേണ്ട പാല് വെള്ളത്തിലൊന്ന് പൊടിച്ചെടുക്കണം. ബ്രെഡ് പീസ് പൊടിച്ചെടുത്തതാണ്. ഇത് അധികം പൊടിയാൻ പാടില്ല. നമ്മൾ പുട്ടിനെല്ലാം പൊടിക്കുന്ന അതേ ഇതിൽ പൊടിച്ചെടുത്താൽ അത് നമ്മൾ പാല് ചേർത്തിട്ട് കുഴച്ചെടുക്കാം. അധികം കുഴയാൻ പാടില്ല. അങ്ങനെ ഇത് നല്ലോണം പാലൊഴിച്ച് കുഴച്ചിട്ടുണ്ട്. കുറച്ച് പാല് നനച്ചെടുത്താൽ മതി, അധികം കുഴയാൻ പാടില്ല. ഇങ്ങനെ നമുക്ക് ഉരുളയാക്കാൻ ഇങ്ങനെ ഇതേ ഇതിലാണ് കുഴച്ചെടുക്കണ്ടേ. നമുക്കിതിനെ നല്ല ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇതേപോലെ എല്ലാം ബോൾസ് ആക്കി ഇടുക. അങ്ങനെ ഞാൻ എല്ലാം ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ച് കോരി എടുക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒന്നൊന്നായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം ചെറിയ വെക്കുക. അങ്ങനെ നല്ല എല്ലാ വശത്തും നല്ല ഗോൾഡൻ കളറ്, അധികം കളറ് മാറാൻ പാടില്ല. നല്ലൊരു കളറാകുന്നവരെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഗുലാബ് ജാമിൻ്റെ ബോൾസ് നല്ല കളറായി വരുന്നുണ്ട്. ഇതുപോലെയാണ് പൊരിച്ച് കോരി വെക്കേണ്ടത്. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിങ്ങനെ എല്ലാ ഭാഗവും തിരിച്ചിട്ട് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളത് ഇതുപോലെ പൊരിക്കും. ബാക്കിയുള്ള ഇതേപോലെ പൊരിച്ച് അങ്ങനെ നമ്മള് ബോൾസ് തന്നെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിന് വേണ്ട പഞ്ചസാര ലായനി റെഡിയാക്കാം. അടുത്തതായി നമുക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കാം. ഇതില് പഞ്ചസാര കപ്പ്, അതേ അളവിൽ 1 കപ്പ് വെള്ളം. ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് തിളച്ച് വരണം. പഞ്ചസാര ലായനി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ഏലക്ക ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ബോൾസ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി നമുക്ക് ഒരു 20 മിനിറ്റ് ഈ പഞ്ചസാര ലായനിയിൽ ഇട്ടതിന് ശേഷം എടുക്കാം. അങ്ങനെ നമ്മുടെ ഗുലാബ് ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.